Welcome, foolish mortals, to the haunted mansion. It's really cool. Oh, full of wow. Beautiful light. Okay. Snowboard naman yung... Staya. Oh, ganda naman lagi. Oh, yun. Dampot. Hello, welcome to another episode of Sumaki Food Fun and Travel Vlog. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് സിൽവർ സ്റ്റോമിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സിൽവർ സ്റ്റോമിൽ പോയിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം സിൽവർ സ്റ്റോം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അതിരപ്പള്ളിയിലാണ്. എല്ലാ പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വാട്ടർ തീം പാർക്കാണ് സിൽവർ സ്റ്റോം. സിൽവർ സ്റ്റോമിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നേ സിൽവർ സ്റ്റോമിൻ്റെ ജനറൽ മാനേജറായിട്ടുള്ള മിസ്റ്റർ രാമചന്ദ്ര സാർ അദ്ദേഹം സിൽവർ സ്റ്റോമിനെ കുറിച്ച് ബ്രീഫായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ രാമചന്ദ്രൻ, സിൽവർ സ്റ്റോമിൻ്റെ ജനറൽ മാനേജറാണ്. 2000-ലാണ് സിൽവർ സ്റ്റോം അമ്യൂസ്മെൻറ്റ് പാർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ 21 വർഷം ആയി. 21 വർഷത്തിനിടയിൽ വലിയൊരു സംഖ്യ ആൾക്കാർ പാർക്ക് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. 2017 നമ്മൾ സ്നോ സ്റ്റോം ആരംഭിച്ചു. സ്നോ സ്റ്റോം ആരംഭിച്ചതിന് ശേഷം സിൽവർ സ്റ്റോമും സ്നോ സ്റ്റോമും ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡെസ്റ്റിനേഷൻ ആയി മാറിയിട്ടുണ്ട്. അതിരപ്പള്ളിക്ക് അടുത്ത്, വളരെ അടുത്താണ് നമ്മുടെ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നും, തെക്കുന്നായാലും വടക്കുന്നായാലും വളരെ എളുപ്പം എത്തിപ്പെടാവുന്ന ഒരു സ്ഥലമാണ് അതിരപ്പള്ളി. 40-ൽ പരം റൈഡുകൾ സിൽവർ സ്റ്റോമിനകത്തുണ്ട്. സ്നോ സ്റ്റോമിലും ധാരാളം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാവുന്ന രൂപത്തിലുള്ള വളരെയധികം റൈഡുകളും അട്രാക്ഷൻസും സ്നോ സ്റ്റോമിലുണ്ട്. അതുകൂടാതെ നമ്മുടെ പാർക്കിൽ അക്കോമഡേഷൻ ഫെസിലിറ്റി ഉണ്ട്. റിസോർട്ടുണ്ട്, സിൽവർ സ്റ്റോം റിസോർട്ട്സ് എന്ന പേരിൽ നല്ല വളരെ ഭംഗിയായിട്ട് ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു അക്കോമഡേഷനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിരപ്പള്ളിയിൽ വരുന്ന ഏതൊരാൾക്കും വളരെ സൗകര്യപ്രദമായിട്ട് താമസിച്ച് അതിരപ്പള്ളിയും അതോടൊപ്പം സിൽവർ സ്റ്റോമും സ്നോ സ്റ്റോമും എല്ലാം കണ്ട് പോകാൻ തരത്തിലുള്ള എല്ലാ അറേഞ്ച്മെന്റും നമ്മുടെ സിൽവർ സ്റ്റോമിൽ ഒരുക്കിയിട്ടുണ്ട്. ഗ്രൂപ്പുകളാണ് എപ്പോഴും പാർക്കുകളിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യുന്നത്. അതിൽ സ്കൂൾ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇപ്പോഴത്തെ കോവിഡിന്റെ പ്രശ്നം കാരണം സ്കൂൾസൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇത്തവണ കാര്യമായിട്ടുള്ള ഗ്രൂപ്പുകളൊന്നും എത്തിയിട്ടില്ല. അടുത്ത ഏപ്രിൽ തൊട്ട് നല്ല രൂപത്തിൽ ആൾക്കാരുടെ വരവ് കൂടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പാർക്കിനകത്ത് നല്ല റെസ്റ്റോറന്റ് ഉണ്ട്. ഏത് തരത്തിലുള്ള ഫുഡും
കിട്ടാവുന്ന രൂപത്തിലുള്ള റെസ്റ്റോറൻറ്റ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷണൽ അഡ്വാൻറ്റേജ് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതിരപ്പള്ളി എന്നും എല്ലാവർക്കും വളരെ ഹരം നൽകുന്ന ഒരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സിൽവർ സ്റ്റോം ആയാലും സ്നോ സ്റ്റോം ആയാലും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും, അത് വളരെ പ്രായം ചെന്ന ആൾക്കാർ മുതൽ വളരെ ചെറിയ കുട്ടികൾ വരെയുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും സുഖമായിട്ട് എൻജോയ് ചെയ്യാവുന്ന ഒരു ലൊക്കേഷനാണ് സിൽവർ സ്റ്റോം. കഴിഞ്ഞ 21 വർഷക്കാലത്തിനുള്ളിൽ 10 മില്യണിലധികം സന്ദർശകർ സിൽവർ സ്റ്റോം സന്ദർശിച്ചിട്ടുണ്ട്. സിൽവർ സ്റ്റോമിന്റെ സ്ട്രെങ്ത് തന്നെ അതാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് സിൽവർ സ്റ്റോമിന്റെ സ്ട്രെങ്ത്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഒരു തവണയല്ല 5, 6, 8 തവണ വിസിറ്റ് ചെയ്തിട്ടുള്ള കുറേ അധികം ഗ്രൂപ്പുകളുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ സിൽവർ സ്റ്റോമിന്റെ ഒരു സ്ട്രെങ്ത്. എന്തായാലും സമ്മർ വെക്കേഷൻ വരികയാണ്. സമ്മർ വെക്കേഷനിൽ ഫാമിലി ഗ്രൂപ്പുകൾ വളരെയധികം വിസിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. കോവിഡിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും ഇപ്പോൾ ഒന്ന് പുറത്തു പോകണം എന്നുള്ള അത് അത്യാവശ്യമായിട്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന ട്രെൻഡ് അതാണ്. എല്ലാം വളരെയധികം ഫാമിലി ഗ്രൂപ്പ്സ് ഈ മാർച്ച് മാസമായിട്ട് പോലും സിൽവർ സ്റ്റോമിൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന സമ്മർ വെക്കേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് വളരെ ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് വരുന്ന സമ്മർ വെക്കേഷൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ എല്ലാവരും സിൽവർ സ്റ്റോം വിസിറ്റ് ചെയ്യാൻ എല്ലാവരെയും സിൽവർ സ്റ്റോമിലേക്ക് ക്ഷണിക്കുന്നു. താങ്ക് യു വെരി മച്ച്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവർക്കും ഒരു ആശങ്കയുണ്ടായിരിക്കും സേഫ്റ്റിയെക്കുറിച്ച്. പക്ഷെ എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് തന്നെയാണ് സിൽവർ സ്റ്റോം ഗസ്റ്റുകളെ വെൽക്കം ചെയ്യുന്നത്. സിൽവർ സ്റ്റോമിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം കാണാവുന്നത് ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവുകളെയാണ്. അവരാണ് ഗസ്റ്റുകളെ വെൽക്കം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവർ സിൽവർ സ്റ്റോമിലെ റൈഡുകളെക്കുറിച്ചും ഫെസിലിറ്റീസിനെ കുറിച്ചും നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നതും. നമുക്ക് ഇവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒന്ന് കേട്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. സിൽവർ സ്റ്റോമിലേക്ക് സ്വാഗതം. ഞാൻ പാർക്കിനെ പറ്റി പറഞ്ഞുതരാം. നമുക്കിവിടെ 2 ടൈപ്പ് റൈഡ്സാണ് വരുന്നത്, ഡ്രൈ റൈഡും വാട്ടർ റൈഡും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ബസ്സിൽ തന്നെ ഡ്രൈ റൈഡ് യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡ്രൈ റൈഡ്സിൽ കയറാൻ പറ്റില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ഡ്രൈ റൈഡും കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വാട്ടർ റൈഡ് യൂസ് ചെയ്യുക കേട്ടോ. നമുക്ക് ഡ്രൈ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ആറ്റത്തിൽ നിന്നാണ്. അവിടെ ജോയിന്റ് വീലുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഇതിലാണ് ഇപ്പോൾ സൈക്ലിംഗ് കാർ. അതിൻ്റെ ബാക്കിലായിട്ട് പെഡൽ ബോട്ട് വരും. നെക്സ്റ്റ് വരുന്ന ഇവിടെയാണ് ഹൊറർ ഹൗസ്, മിറർ മൈസ്, വെർട്ടെക്സ്. അതിനുശേഷം ഈ ടോപ്പിൽ കാണുന്ന സ്കൈ ജെറ്റ് റൗണ്ട് അടിച്ച് കാണാം. ഇവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് പോകുമ്പോൾ XD സിനിമാസിൽ XD ടിക്കറ്റ് നിങ്ങൾ തന്നിട്ടുണ്ട്. 3Dയുടെ ചെറിയ ടിക്കറ്റ് റെഗുലർ ആയിട്ട് തന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ചൈനീസ് വില്ല എന്ന് പറയും. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഡ്രൈ റൈഡ് പറഞ്ഞത്. പിന്നെ നമുക്ക് വാട്ടർ റൈഡ് എന്ന് പറയുന്ന പാർക്കിന്റെ സെന്റർ ആയിട്ട് കാണുന്ന ഓൾമോസ്റ്റ് എല്ലാം വാട്ടർ റൈഡാണ്. വാട്ടർ റൈഡ് നമുക്ക് ലാസ്റ്റ് വരുന്ന വേപ്പൂൾ റെയിൻ ഡാൻസും ആണ്. വേപ്പൂൾ നമുക്ക് ടൈമിംഗ് ഉണ്ട്. ടൈം നമ്മൾ അനൗൺസ് ചെയ്യും. അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചാൽ മതി. ഇനി എന്തെങ്കിലും ആവശ്യപ്രകാരം ചേഞ്ച് വന്നാലും അനൗൺസ്മെന്റ് ഉണ്ടാവും. ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റോയൽ പാൽസ് റെസ്റ്റോറൻറ്റ്. ആർക്കെങ്കിലും എന്തെങ്കിലും തലകറക്കം അങ്ങനെ വൊമിറ്റിങ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റ് എയ്ഡിൻ്റെ സൗകര്യമുണ്ട്. അവിടെ വന്നാൽ മതി. നേഴ്സ് ഉണ്ടാകും കേട്ടോ. നിങ്ങൾ റിസോർട്ടിൽ നിന്നല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ റിസോർട്ടിൽ പോയി അങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതോ ഇവിടെ ലോക്കർ റൂം എടുക്കുന്നുണ്ടോ? റൂമിൽ പോയി ചേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് ഇത് തന്നെ എൻ്റർ ചെയ്യാം. ഇനി അഥവാ ഇതിനുള്ളിൽ വാഷ്റൂം ഉണ്ടെങ്കിൽ നമുക്ക് വാഷ്റൂം സൈഡ് ആ കാണുന്ന ബിൽഡിങ്ങിലാണ്. ഇവിടെ പാർക്ക് ക്ലോസിംഗ് ടൈം 6:30. നമുക്ക് സ്നോ എന്ന് പറയുന്നത് 1 hour. 1 hour 15 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമും 45 മിനിറ്റ് ഫുള്ളായിട്ട് ഉള്ളിൽ സ്പെൻഡ് ചെയ്യാം. സോക്സ് എല്ലാവർക്കും കമ്പൽസറി ആണ്. ബാക്കി ജാക്കറ്റ്, ഗംബൂട്ട്, ഗ്ലൗസ് വിത്ത് ക്യാപ്പെല്ലാം നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. നനഞ്ഞ ഡ്രസ് ഇട്ട് ആരും ഉള്ളിലേക്ക് കയറാൻ പാടില്ല. നിങ്ങളിവിടെ ഉദാഹരണം പറയുകയാണെങ്കിൽ 6:30 വരെ ഇവിടെ യൂസ് ചെയ്യാം. സ്നോ 7 മണിക്ക് തുടങ്ങുവാണ്. നിങ്ങൾ 6:45 വെളിയിലോട്ട് ഇറങ്ങിയിട്ട് 6:45 എൻ്റർ ചെയ്യുക കേട്ടോ. സോക്സ് മാത്രം കമ്പൽസറി ആയിട്ട് ഉള്ളിലോട്ട് കരുതുക. ഇതൊക്കെ പറഞ്ഞെല്ലാം ക്ലിയർ ആയില്ലേ? ഡൗട്ട്സ് ഒന്നും ഇല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഫെസിലിറ്റീസുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ലേഡീസ് ആൻഡ് ജെൻസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ചേഞ്ചിങ് റൂം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബാഗോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ലോക്കർ റൂമും ഈ ചേഞ്ചിങ് റൂമിൽ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് റൂം, നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെറിയ മുറിവുകളോ ഒക്കെ പറ്റുകയാണെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് എയ്ഡ് റൂം അവൈലബിൾ ആണ്.
ഫീഡിംഗ് റൂം, പ്രയർ ഹാൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് സിൽവർസ്റ്റോമിലുള്ളത്. കൊച്ചു കൊച്ചു ഷോപ്പുകളുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഗിഫ്റ്റ് ഷോപ്പുകൾ, അതുപോലെ തന്നെ ഐസ്ക്രീം ഷോപ്പുകളൊക്കെ ഈ സിൽവർസ്റ്റോമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിൽവർസ്റ്റോം റിസോർട്ട് ഉണ്ട്. നമുക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിൽവർസ്റ്റോം റിസോർട്ടിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. സോ അക്കോമഡേഷൻ ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ കൂടെ ഡ്രൈവറൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് സിൽവർസ്റ്റോം ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സിൽവർസ്റ്റോം റൈഡ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. 40-50ഓളം റൈഡ്സുകളാണ് സിൽവർസ്റ്റോമിൽ വരുന്നത്. വാട്ടർ റൈഡ്, ഡ്രൈ റൈഡ്, കിഡ്സ് സോൺ, അങ്ങനെ ഒട്ടനവധി എൻ്റർടൈൻമെൻറ്റ് റൈഡ്സുകളാണ് സിൽവർസ്റ്റോമിലുള്ളത്. Giant wheel, striking car, pedal boat, horror house, mirror glaze, vortex, XT cinema, slam bob, wave pool, rain dance, kids pool, ജുറാസിക് സ്പ്ലാഷ്, കിഡ്സ് പാർക്ക്, അങ്ങനെ ഒട്ടനവധി റൈഡുകളാണ് എൻജോയ് ചെയ്യാൻ നമുക്കുള്ളത്. ഏതൊരു പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് തന്നെയാണ് സിൽവർസ്റ്റോം. സിൽവർസ്റ്റോമിൻ്റെ മറ്റൊരു എൻ്റർടൈൻമെൻറ്റ് സോണാണ് സ്നോസ്റ്റോം. 10,000 സ്ക്വയർ ഫീറ്റിൽ -10 ഡിഗ്രി സെൽഷ്യസിലാണ് സ്നോ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. -10 ഡിഗ്രിയാണ്. സോ അത്രയും തണുപ്പാണ്, എക്സ്ട്രീംലി കോൾഡാണ്. സോ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സ്നോസ്റ്റോം തന്നെ നമുക്ക് കുറച്ച് ആക്സസറീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ജാക്കറ്റ്, ഗ്ലൗസ്, ഗം ബൂട്ട്സ്, ക്യാപ്സ്, സോക്സ് മാത്രം നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ബാക്കി എല്ലാ ആക്സസറീസും സ്നോസ്റ്റോമിൽ തന്നെ ലഭ്യമാണ്.
സ്നോ സ്റ്റോമിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം. ഗുഡ് ഈവനിങ്. 45 മിനിറ്റ്സ് ആണ് സ്നോ സ്റ്റോമിനുള്ളിൽ നിങ്ങൾക്ക് വരുന്ന ഡ്യൂറേഷൻ. അതിൽ ആദ്യത്തെ 25 മിനിറ്റ്സ് റൈഡുകൾ യൂസ് ചെയ്യാനുള്ളതാണ്. റൈഡുകൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കും. അത് കഴിഞ്ഞ് വരുന്ന 20 മിനിറ്റ്സിൽ സ്നോഫോൾസും DJയും എൻജോയ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: -10 ഡിഗ്രി ടെമ്പറേച്ചറിൽ മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവ കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉള്ളതിനാൽ ഇവ ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിലായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പോക്കറ്റിലോ ബാഗിലോ സൂക്ഷിക്കാവുന്നതാണ്. സ്നോ സ്റ്റോമിനുള്ളിൽ ഫോട്ടോഗ്രാഫേഴ്സ് അവൈലബിൾ ആണ്, പക്ഷേ ഈ ഫോട്ടോസ് ചാർജബിൾ ആയിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പേ ചെയ്ത് പ്രിന്റുകൾ വാങ്ങാവുന്നതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സ്നോ സ്ലിപ്പറിയാണ്. നടക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കുട്ടികൾ ഓടാതെ സൂക്ഷിക്കുക. സ്നോ എടുത്ത് ആരും മുഖത്തോ കണ്ണിലോ എറിയരുത്, മുറിവ് പറ്റാൻ ചാൻസ് ഉണ്ട്. ദേഹത്ത് വീഴുന്നത് കൊണ്ട് കുഴപ്പമില്ല. വുഡൻ ബ്രിഡ്ജിൽ കയറി നിന്നുകൊണ്ടാരും ചാടരുത്. സ്നോ സ്റ്റോമിനകത്ത് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും തലകറക്കം, ശ്വാസതടസ്സം തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ സ്നോ സ്റ്റോമിനുള്ളിലെ സ്റ്റാഫിനെ വിവരം അറിയിക്കുക. സ്നോ സ്റ്റോമിനുള്ളിലെ സ്റ്റാഫ് നേവി ബ്ലൂ കളർ ജാക്കറ്റാണ് ധരിച്ചിരിക്കുന്നത്. പുറകിൽ ക്രൂ എന്ന് എഴുതിയിട്ടുണ്ടാകും. ഫസ്റ്റ് എയ്ഡ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. റീ എൻട്രി അനുവദിക്കുന്നതല്ല. സ്നോ സ്റ്റോമിൽ നിന്നും പുറത്തു വരുന്നവർ ജാക്കറ്റ്, ഗംബൂട്ട്, ഗ്ലൗസ് എന്നിവ സ്നോ സ്റ്റോമിനകത്തോ ആന്റി റൂമിലോ റിമൂവ് ചെയ്യരുത്. അപ്സ്റ്റെയറിലാണ് റിമൂവ് ചെയ്യേണ്ടത്. ഇവ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാല്യുബിൾസ് ഒന്നും മിസ്സാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് കൗണ്ടറിൽ അറിയിക്കേണ്ടതാണ്. സ്നോ സ്റ്റോമിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്യാം. താങ്ക് യു. ഫൈനലി വി എൻ്റർ ഇൻ ടു ദ സ്നോ സ്റ്റോം. നല്ല തണുപ്പ് തന്നെയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. നമുക്കൊരു ഹിമാലയയിൽ അല്ലെങ്കിൽ കാശ്മീരൊക്കെ പോയൊരു എഫക്റ്റ് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള ഹൗസ്, സ്നോമാൻ, ഇഗ്ലൂ, കഫേ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സ്നോ സ്റ്റോമിൻ്റെ ഉള്ളിലും നമുക്ക് കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട്. ആൻഡ് കുട്ടികളൊക്കെ അത് എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എൻവയോൺമെൻറ്റ് തന്നെയാണ്, നല്ലൊരു സ്നോ എൻവയോൺമെൻറ്റ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് വി ലവ്ഡ് ആൻഡ് എൻജോയ്ഡ് എ ലോട്ട്.
ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് സിൽവർസ്റ്റോം. ഏത് പ്രായക്കാർക്കും വേണമെങ്കിലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് സിൽവർസ്റ്റോം. സോ ഈ വരുന്ന സമ്മർ വെക്കേഷനിൽ എല്ലാവരും സിൽവർസ്റ്റോം വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. വെക്കേഷൻ തന്നെ ആവണമെന്നില്ല, വീക്കെൻഡ്സിലായാലും നമുക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് സിൽവർസ്റ്റോം. സോ ഇതൊക്കെ തന്നെയാണ് സിൽവർസ്റ്റോമിലെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സോ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.